ഹായ് ആദ്യമായിട്ട് നമുക്ക് സാമറ ഹാസോ നിന്ന് മേടിച്ച പാട്ടായ ചിക്കനെ പറ്റി പറയാം. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് കഴിച്ച ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫുഡിനെ പറ്റിയാണ് പറയുന്നത്. സോ പാട്ടായ ചിക്കൻ്റെ കൂടെ എനിക്ക് കിട്ടിയ ചോപ്പ് സ്റ്റിക്കാണിത്. ഞാൻ ആദ്യമായിട്ടാണ് ചോപ്പ് സ്റ്റിക്ക് കിട്ടിയ ഒരു ഫുഡ് കഴിക്കുന്നത്. സോ വളരെ നല്ല പാക്കിംഗ് ആണ് സാമറ ഹാസോ എന്ന് അതിൻ്റെ പാട്ടായ ചിക്കൻ. സോ ഇതാണ് ആ ഡിഷ്. ഇത് ഞാൻ ഓൺലൈനായിട്ടാണ് മേടിച്ചത്. ഒബ്വിയസ്ലി അതൊരു ക്ലൗഡ് കിച്ചണാണ്. സോ ഇതൊക്കെയാണ് ഞാൻ ട്രൈ ചെയ്തത്. ചോപ്പ് സ്റ്റിക്ക് വെച്ച് ഞാൻ കഴിക്കാൻ അത്ര പാടൊന്നുമില്ലായിരുന്നു, പക്ഷെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ വെമ്പാലവട്ടത്തുള്ള ഫൈൻ ലൈൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചതാണ്. ചിക്കൻ ഡിഷാണ്, ഒരു കോണ്ടിനെൻ്റൽ ഡിഷാണ്. ഈ ചിക്കൻ ഡിഷിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് സ്മാഷ്ഡ് പൊട്ടാറ്റോ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ കോളിഫ്ലവറിൻ്റെ ഒരു സ്റ്റാർട്ടേഴ്സ് ഉണ്ടായിരുന്നു. പേര് ഞാൻ മറന്നുപോയി, പക്ഷേ അതൊക്കെ കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ലൈക്ക് ഇത് ചീര ഡീപ് ഫ്രൈ ചെയ്ത ഡിഷാണ്. അത് പാരഗണിയാണ് ഞാൻ കഴിച്ചത്. ഒരു സ്റ്റാർട്ടറാണ്, ക്രിസ്പിയാണ് സംഭവം. നമ്മൾ കഴിക്കുന്നത് ഒരു ചെറിയൊരു സോസുണ്ട്, ഈ സോസ്. ഈ സോസിൽ നമ്മൾ മുക്കി നല്ല രീതിയിൽ കഴിക്കണം. സോ ഞാൻ അതിനോട് കഴിച്ചത് ചിക്കൻ വറുത്തത്, തേങ്ങ ഇട്ടൊക്കെ പിടിപ്പിച്ച ഒരു ചിക്കൻ വറുത്തതാണ് കഴിച്ചത്. ഇത് മായായി ചിപ്സ് ചിക്കൻ. ഇതൊരു ആഫ്രിക്കൻ ഡിഷാണ്. ഇത് ഫ്രഞ്ച് ഫ്രൈസും ചിക്കനും ക്യാപ്സിക്കവും മുട്ടയും ചേർന്നിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കൂടെ കിട്ടുന്ന സൈഡ് ഡിഷ് എന്ന് പറയുന്നത് ഒരു ചട്നിയാണ്. സംഭവം ഹെവിയാണ്, വയറ് നല്ല ഫില്ലാവും. നൈസ് ഡിഷാണ്. ഇത് തേങ്ങാപ്പാൽ കൊണ്ട് ചേർത്ത ഒരു പ്രോൺസാണ്, പ്രോൺസിൻ്റെ ഡിഷാണ്. സ്പൈസി അല്ല ഓബ്വിയസ്ലി, നല്ല ടേസ്റ്റിയാണ്. പക്ഷെ ഇത് സിസ്ലേസ്, വൗമോമ എന്ന് മേടിച്ച സിസ്ലേസ് ആണ്. ലുലു എന്നാണ് ഞാൻ മേടിച്ചത്. രണ്ട് ടൈപ്പ് സിസ്ലേസ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പുട്ട് ഐസ്ക്രീം, അമുൽ ഔട്ട്ലെറ്റ് ചെയ്ത് കൊടുത്ത പുട്ട് ഐസ്ക്രീം. നാല് പേരെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത് കഴിച്ചു തീർക്കാൻ പറ്റുള്ളൂ. വൺ ഹെവിയാണ് ഈ സംഭവം. എന്തോ പേര് പറയടാ. ഈ സിസിലർ ഞാൻ കഫേ മോജു എന്ന് കഴിച്ചാണ്. ഇത് റൈസ് ഉണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, ചിക്കനുണ്ട്. ഒബ്വിയസ്ലി ചിക്കൻ, ഇത് ചിക്കൻ റാപ്പ് അല്ലെങ്കിൽ ചിക്കൻ ഷവർമ എന്നൊക്കെ പറയാം. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഫ്രഞ്ച് ഫ്രൈസ്, മയണൈസ്, ചിക്കൻ, റൊമാലി റൊട്ടി ഒക്കെ ഉണ്ടായിരുന്നു. ടേസ്റ്റിയാണ്, നല്ല ഡിഷാണ്. ഇത് ക്രിസ്പി ഫ്രൈഡ് വെജിറ്റബിൾസ് ആണ്. നമ്മുടെ വെജിറ്റബിൾസൊക്കെ സോയ സോസിൽ സ്റ്റിർ ചെയ്ത് ഫ്രൈ ചെയ്തെടുത്താണ്. ഇത് ഞാൻ കഴിച്ച ഒരു വൻ കിടിലം ബിരിയാണിയാണ്. ഓബ്വിയസ്ലി നമുക്ക് ട്രിവാൻഡ്രം സിറ്റിയിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബിരിയാണീസ് കിട്ടും. സോ ഇതിൻ്റെ അകത്ത് പറയുകയാണെങ്കിൽ നമുക്ക് മുട്ട ഇല്ലായിരുന്നു. മുട്ടയില്ലാതെ മലബാർ സ്റ്റൈലായിട്ടുള്ള ഒരു ബിരിയാണി, ഇതിലൂടെ സാലഡ്സ്, പിന്നെ പിക്കിൾസ്, നല്ല ക്വാണ്ടിറ്റിയുള്ള റൈസും, പിന്നെ ഇതെന്ന് പറയുന്നത് ഡെസേർട്ടാണ്, ഐസ്ക്രീം, പിന്നെ ചോക്ലേറ്റ് ലാവ. കേക്ക്.
ഇത് നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റെ സ്വന്തം ബിരിയാണി തന്നെ. അതിന് മുട്ടയുണ്ട്, മുട്ടയുടെ കൂടെ പൈനാപ്പിൾ ഉണ്ട്, നല്ല ക്വാണ്ടിറ്റി റൈസ് ഉണ്ട്. ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ റൈസ് ഉണ്ടെന്ന് തോന്നുന്നു. കാര്യം ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ വയറ് വല്ലാതെ നിറഞ്ഞു പോയി. ഫുൾ എന്താ പറയുക, രാത്രിയിൽ പോലും ഭക്ഷണം കഴിക്കാൻ എനിക്ക് മടിയായിരുന്നു. ഫുൾ കഴിച്ചതിന് ശേഷം അത്ര ക്വാണ്ടിറ്റി ഉണ്ട്, വയറ് നല്ലപോലെ ഫില്ലാകും. നൈസാണ്, നല്ല ടേസ്റ്റിയാണ്. ഇതിൽ ഈ സോസ് ഇങ്ങനെ നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് ഇതേപോലെ എന്താ പറയുക, ബ്രഷ് ചെയ്ത് നമുക്ക് ഈ വടാപ്പാവ് കഴിച്ചാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇത് ജൂനിലുണ്ടായിരുന്ന ഒരു ഫുഡ് ഫെസ്റ്റിവലിൽ കണ്ട ഒരു ഡിഷാണ്. ഞാൻ മേടിച്ച് കഴിച്ചു. നമ്മുടെ സാധാരണ പഴംപൊരിയുണ്ടല്ലോ, ആ പഴംപൊരിയെ അനുസ്മരിക്കുന്ന രീതിയിൽ വളരെ ഡിഫറെൻ്റ്. പാരഗണിൻ്റെ ബിരിയാണിയാണ്, കോഴിക്കോടിൻ്റെ സ്വന്തം പാരഗണിൻ്റെ ട്രിവാൻഡ്രം ഔട്ട്ലെറ്റിലുള്ള ബിരിയാണിയാണ്. നൈസ് ബിരിയാണിയാണ്, ഒബ്വിയസ്ലി നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഞാൻ എപ്പോഴും പോകുമ്പോൾ ഒരു ഹാഫ് ആ ബിരിയാണി ഓർഡർ ചെയ്യുന്നത്, കാര്യം ഫുൾ കഴിച്ച് കഴിഞ്ഞാൽ നല്ല ഹെവി ആയിരിക്കും. ഇത് നമ്മുടെ ചിക്കൻ വറുത്തത് ട്രിവാൻഡ്രം, ഐ മീൻ കേരള സ്റ്റൈൽ കോക്കനട്ടൊക്കെ ഇട്ട് നല്ലപോലെ വറുത്ത ചിക്കൻ ഫ്രൈ ആണിത്. നൈസാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഇത് ക്രോസൻ്റ് ഫ്രഞ്ച് ഡിഷാണെന്ന് തോന്നുന്നു, നമ്മുടെ അമ്പലമുക്കിലെ ഫേമസ് ബേക്കറിയിൽ നിന്ന് മേടിച്ചത്. അത് ആൽമണ്ട് ടോപ്പിങ്സോട് കൂടിയാണ് ഈ ക്രോസൻ്റ് മേടിക്കുന്നത്. നല്ല എന്താ പറയുക, അവർ നല്ല രീതിയിൽ അത് ഹോട്ട് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് തന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാനായിരുന്നു, നല്ല ഫ്ലഫി ആയിരുന്നു കഴിക്കാൻ. നൈസാണ് ഈ സാധനം. ഓക്കെ, ഇത് ഡ്രാഗൺ ചിക്കൻ, ഒബ്വിയസ്ലി ഇതൊരു സ്റ്റാർട്ടറാണ്. ഇത് കഴിക്കാൻ വളരെ നല്ല ഡിഷാണ്. ഇത് ജീനി ദോശ, നമ്മുടെ ഫേമസ് മദർ വെജ് പ്ലാസ എന്ന് കഴിച്ച ജീനി ദോശ. ഒബ്വിയസ്ലി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ദോശസ് അവൈലബിൾ ആണ്. ഇത് നൈസായിരുന്നു, ഹെവി ആയിരുന്നു. ആ, ഇത് ഞാൻ പിസ്സ ഹട്ടിൽ നിന്ന് കഴിച്ച ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പിസ്സയാണ്. അവരുടെ ഒരു പുതിയ ഐറ്റം ആയിരുന്നു അന്ന്. അത് വേറൊന്നുമല്ല, നമ്മുടെ മോമോസ് ഉണ്ടല്ലോ, ഈ മോമോസ് ഫിൽ എന്താ നാല് സൈഡും വെച്ചിട്ടുള്ള ഒരു പിസ്സ, ചിക്കൻ പിസ്സയാണ്. ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ അതിന് ചുറ്റും എന്താ പറയുക, ക്യാപ്സിക്കം. ചെറിയ ഡിഷാണ്, ചെറിയ ഒരു ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സ്മോൾ സൈസ് പോർഷനുള്ള ഒരു മോമോസ് ചിക്കൻ പിസ്സയായിരുന്നു ഇത്. നൈസാണ്, നല്ല ടേസ്റ്റി ആയിരുന്നു. ഇപ്പോഴീ ഡിഷ് അവൈലബിൾ ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ കുറേ നാൾ മുമ്പ് കഴിച്ച സംഭവമാണ്. സോ ഇത് നമ്മുടെ ചിക്കൻ കൊണ്ടുള്ള ഡിഷാണ്, സ്റ്റാർട്ടറാണ്, സാലഡ്സ്. പിന്നെ ഇത് ചിക്കൻ ടുർക്ക, ഞാൻ ഇസ്താംബുൾ ചിക്കൻ ഇന്ന് മേടിച്ചതാണ്. അപ്പം അവിടുന്ന് ടുർക്ക ചിക്കൻ പറഞ്ഞു, ചിക്കൻ കിട്ടി. നമ്മുടെ ഷവർമ ചിക്കൻ കൊണ്ട് ഫില്ല് ചെയ്തിട്ടുള്ള ഒരു ബൺ, അതിൻ്റെ അകത്ത് സോസും ചിക്കൻ കിട്ടും. നല്ല ഹെവി ഡിഷാണിത്, നല്ല ടേസ്റ്റിയാണ് ഈ സാധനം. ഇതിന്